ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ്റെ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ചിക്കൻ പോപ്കോണ്. അപ്പോൾ പോപ്കോണൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളല്ലേ, അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ചിക്കൻ പോപ്കോൺ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചിക്കൻ പോപ്കോൺ റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോൺലെസ് ചിക്കനാണ് പോപ്കോൺ റെഡിയാക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഓവർ സൈസ് ആവാനും പാടില്ല, ചെറുതായി പോകാനും പാടില്ല. ഇനി ഇതിലോട്ട് ഒരു അരമുറി നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള നാരങ്ങ കേട്ടോ, അതുകൊണ്ടാണ് അരമുറി എടുത്ത്. ചെറുതാണെങ്കിൽ 1 വരെ എടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു ജാറിലോട്ട് ഒരു 10 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു മുട്ടയാണ്. അപ്പോൾ ജാറിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ടേബിൾ സ്പൂൺ ആണേ. ഇനി ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് മിനിമം ഒരു 1 ഹവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് ക്രംസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് 4 സ്ലൈസ് ബ്രെഡ് ഞാനൊരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാൻ. തീ കൂടിപ്പോയാൽ ബ്രെഡ് ക്രംസ് ഒക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തീ പറ്റേ കുറച്ചിട്ട് വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാൻ. നല്ല റോസ്റ്റ് ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ച് അതേപോലെ യൂസ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനാണ്. ഇപ്പം നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഓരോ പീസ് ചിക്കനും മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇത് ഒന്നും കൂടി കോട്ട് ചെയ്തെടുക്കാനുണ്ട് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ. ഇപ്പോൾ നമ്മൾ എല്ലാ പീസ് ചിക്കനും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടിയിലോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ വീണ്ടും ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തതിന് ശേഷം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തൊക്കെ ബ്രെഡ് ക്രംസിനോടാണല്ലോ കോട്ട് ചെയ്തത്. അപ്പോൾ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ എപ്പോഴും തീ കൂടി പോകാതെ ശ്രദ്ധിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാം. എന്നിട്ട് ഓൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഞാനിടുന്ന ഒരു വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ കാണാനും പറ്റും.
അപ്പോൾ നമ്മുടെ ചിക്കൻ പോപ്കോണിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കോരി മാറ്റാം. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ പീസൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ പോപ്കോണിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ളതും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ എന്താണ് കോമ്പിനേഷൻ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കൂടെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് ഒറ്റയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കൽ ട്രൈ ചെയ്താൽ പിന്നെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ തോന്നുന്ന ഒരു ഡിഷാട്ടോ ചിക്കൻ പോപ്കോൺ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ താഴെ കമൻസ് ആയിട്ട് അറിയിക്കാം.